നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MK വ്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. സ്പെഷ്യലി യൂട്യൂബിലെ പ്ലേലിസ്റ്റിൽ കൊടുത്തിരിക്കുന്ന ലൈവ് വീഡിയോസ് റെക്കോർഡിംഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൂടെ കാണാനായിട്ടൊന്ന് ശ്രമിക്കുക. എല്ലാവർക്കും വളരെയധികം നന്ദി. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ആഗ്രഹിക്കുന്നില്ല. കൂടുതൽ ഈ ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് മാർക്കറ്റ് പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാർട്ടാണ്. അതിൽ തന്നെ എൻ്റെതായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. ഈ ഒരു ചാർട്ട് പഠിക്കാനോ മനസ്സിലാക്കാനോ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് തന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ മൊബൈൽ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ തന്നെ ഒരു പബ്ലിക് ടെലിഗ്രാം ചാനലുണ്ട്. അപ്പോൾ അതിൽ മൊത്തത്തിലൊന്ന് കയറി ഇറങ്ങി കഴിഞ്ഞാൽ 5-6 മാസത്തേക്ക് ഒരു വ്യൂ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ എത്രമാത്രം അക്യുറസി ഉണ്ട്, പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. പലരും കയറുന്നുണ്ട്, തിരിച്ചിറങ്ങുന്നുണ്ട്. എന്തായാലും യൂട്യൂബ് കാണുന്ന ആൾക്കാരൊക്കെ വിസിറ്റ് ചെയ്യാനുള്ളതിൽ വളരെ സന്തോഷമാണ്. സ്റ്റേബിളായിട്ട് നിൽക്കുന്നൊന്നുമില്ല, അതിലങ്ങനെ കോളൊന്നും കൊടുക്കുന്നില്ലല്ലോ. വല്ലപ്പോഴും ഒക്കെ ഒരു കൺഫേം വ്യൂ വന്നാൽ ഒരു ബ്രേക്ക്ഔട്ടിനൊക്കെ ഇടുമെന്നുള്ളതല്ലാതെ മൊത്തത്തിൽ നമുക്കൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ പബ്ലിക് ടെലിഗ്രാം ചാനൽ. പിന്നെ അതിൽ ഞാൻ ലൈവിൽ വരാറുണ്ട്. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഈ പറഞ്ഞ പോലെ കോളോ കാര്യങ്ങളൊന്നും കൊടുക്കാറില്ലെന്നുള്ളൂ. കോൾ പ്രൊവൈഡിങ് പ്രീമിയം ഗ്രൂപ്പ് ഒന്നും അല്ല. ഫ്രീ ആയിട്ട് ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം. മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്ത് പഠിക്കാം, ഒരു കൺസിസ്റ്റൻസി എന്താണെന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ അതിൽ ലൈവ് വരാറുണ്ട്, അതേപോലെ അത്യാവശ്യം വ്യൂ ഒക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതൊക്കെ കാണാനായിട്ട് ശ്രമിക്കാം. എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം നേർന്നുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്തേക്കാം. മാർക്കറ്റ് ഇന്ന് നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ ആയിരുന്നു. നമ്മൾ രാവിലെ 11 മണിയായപ്പോൾ ഇന്ന് 11:30 വരെ ഇരുന്നു. ഇന്നത്തെ വീഡിയോ പ്ലേലിസ്റ്റിലുണ്ട്. ഇന്ന് 11 മണി വരെ ഇരുന്നു. നമ്മൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ടെൻഷൻ അടിക്കുകയാണല്ലാതെ യാതൊരു ഗുണവും ഉണ്ടാവില്ല. കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു പ്രോഫിറ്റ് എടുത്തിട്ട് നമ്മൾ ഡീസെന്റ് ആയിട്ട് മാറി നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ല ദിവസമായിരുന്നു. അങ്ങനെ ഒന്നും സ്റ്റോപ്പ് ലോസ് ഒന്നും അടിച്ചില്ല, ഒക്കെ പക്ക എൻട്രി ആയിരുന്നു. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 50 മിനിറ്റ്സിന്റെ ചാർട്ടാണ്, ഇൻഡെക്സ് ചാർട്ടാണ്. ചാർട്ട് മാർക്കറ്റ് പ്രൊഫൈലാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ഒരു വ്യൂ അനലൈസ് ആണ്. കോളോ ടിപ്പോ ഒന്നും അല്ല. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ മാർക്കറ്റിനെ അനലൈസ് ചെയ്തിട്ട് എൻട്രി ചെയ്യാനായിട്ട് ശ്രമിക്കുക. 19,443 മാർക്കറ്റ് നിൽക്കുന്നത്. മാർക്കറ്റ് 19,462 ഇന്ന് രാവിലത്തെ ലൈവ് സെക്ഷൻ മിസ് ചെയ്ത് പോയത് കാരണമാണ്. ഇല്ലിരുന്നെങ്കിൽ നമുക്കിന്ന് കറക്റ്റായിട്ട് 19,462 റേഞ്ച് പറഞ്ഞിരുന്നത് വെച്ചാണ്. അവിടെ തന്നെയാണ് മാർക്കറ്റ് എത്തി നിൽക്കുന്നത്, ഒരു അപ്പ് സൈഡിലേക്കുള്ളത്. പിന്നെ ഡൗൺ സൈഡിലേക്ക് നമ്മൾ പ്രതീക്ഷിച്ചത് 19,394 പക്ഷെ അതിന് മുകളിൽ 19,401 എന്നുള്ള ഒരു ലെവലിൽ നിന്നാണ് മാർക്കറ്റ് റീസപ്പോർട്ട് എടുത്ത് അവിടെ SMA കൂടെ ഒരുമിച്ച് വന്ന കാരണം അവിടെ നിന്ന് റീസപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് പോയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈസി ആയിട്ടുള്ള ഒരു എൻട്രി എക്സിറ്റ് ഒക്കെ ആയിരുന്നു ഇന്ന് കിട്ടിയത്. ഓക്കെ, അപ്പം മാർക്കറ്റ് ഇനിയുള്ള മൂവ്മെന്റ് എന്താണെന്ന് വെച്ചാൽ നിലവിൽ വീണ്ടും കൺസോൾട്ടേഷനുള്ള ചാൻസ് താഴെ കാണുന്നുണ്ട്. നാളെ എന്തായാലും നല്ലൊരു ദിവസമാവട്ടെ. കഴിഞ്ഞ ഒരു 100 പോയിന്റ് ഒക്കെ റൈഡ് ചെയ്തിട്ട് 1-2 ആഴ്ചയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നല്ലൊരു റൈഡ് നാളെ കിട്ടാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ ഒരു ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. നാളെ പ്രോഫിറ്റ് ഇല്ലെങ്കിലും ഒരു 100 പോയിന്റ് കോസ്റ്റ് ടു കോസ്റ്റ് 5 പോയിന്റ് ഇപ്പോൾ സ്റ്റോപ്പ് ലോസ്, അല്ലെ 10 പോയിന്റ് സ്റ്റോപ്പ് ലോസ് പോയാൽ പോലും നമുക്കൊരു ലോങ് റൈഡ് കിട്ടുമെന്നുള്ള കാര്യം നാളെ നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ പറഞ്ഞ പോലെ 10-15 പോയിന്റ് ഒക്കെ എടുത്തിട്ട് മാറാറാണ് പതിവ്. ഓക്കെ, നാളെ 19,462 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 2 സ്റ്റെപ്പിലായിട്ട് എത്ര പോയിന്റ് കിട്ടും? 462, 533, 80-89 പോയിന്റ്. 19,533 അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ 19,565 വരെ മാർക്കറ്റ് പോകും. അപ്പൊ നിലവിൽ നിന്ന് ഡൗണിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു വൺ സൈഡ് മൂവ്മെന്റ് ഒന്നും ഉണ്ടാവില്ല. കൺസോൾട്ടേഷൻ ചെയ്ത് സപ്പോർട്ട് എടുക്കാനുള്ള ഏരിയാസ് എന്നൊക്കെ പറഞ്ഞാൽ 19,430, 19,419, 19,401, 19,394 ഡൗൺ സൈഡിലേക്കുള്ള സപ്പോർട്ട് ലെവൽ എന്നൊക്കെ പറഞ്ഞു. നമുക്ക് ഫ്യൂച്ചർ ചാർട്ടിന്റെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള 19,320 എന്നുള്ള റെസിസ്റ്റൻസിൽ തട്ടിയിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നിൽക്കുന്ന ഹൈ, ഇപ്പൊ നിലവിലുള്ള ടുഡേ ഹൈ ബ്രേക്ക് ചെയ്ത 19,560 19,625 ഭാഗത്തേക്കും മാർക്കറ്റ് മൂവ് ആവാനായിട്ടുള്ള ചാൻസസ് ആണ് നിലവിൽ കാണുന്നത്. നിലവിൽ ഏരിയ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോകുന്ന സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് 19,480, 19,440, 19,410, 19,350 ഒക്കെയാണ്. അപ്പൊ ഈ രീതിയിലായിരിക്കും മാർക്കറ്റിന്റെ നാളത്തേക്കുള്ള ഒരു വ്യൂ അനലൈസേഷൻ. നമുക്ക് നേരെ സിയിലേക്ക് പോവാം.
19,350 സി നോക്കാം. $120 ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 180, 220, 290, 192, 290. അപ്പോൾ 290 അത്രയൊന്നും പോവില്ല എങ്കിലും 180, 220, 290 ആണ് മുകളിലേക്കുള്ള ടാർഗറ്റ് ഏരിയ എന്ന് പറയുന്നത്. സപ്പോർട്ട് ഏരിയ 80, 60, 50, 30 ആ ഭാഗത്തേക്കൊക്കെയാണ് മേജർ ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ എന്ന് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോ പിയുടെ കേസിലാണെങ്കിൽ 19,500 പി ഓൾറെഡി അപ്സൈഡിലേക്ക് നിൽക്കുകയാണ്. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ 75 ഒരു സപ്പോർട്ട് ഏരിയ ആണ്. നിലവിലെ ഏരിയയിൽ നിന്ന് 100 ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ 117, 150, 180, 220, 245 ഇതൊക്കെയാണ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള ഏരിയാസ് എന്നൊക്കെ പറയണത്. എല്ലാവർക്കും നാളെ നല്ല രീതിയിലൊരു എക്സ്പയറി ഡേ പ്രോഫിറ്റ് കിട്ടുമാറാവട്ടെ. എല്ലാവർക്കും ആശംസകൾ. കൂടുതൽ ഡീറ്റെയിൽസോ ഇതിനെപ്പറ്റി അറിയാൻ താല്പര്യമുള്ളവർ മടിച്ചു നിൽക്കാതെ കോൺടാക്ട് ചെയ്യാം. മുമ്പൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യൂസ് മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, അത്ര ഒരു കൺഫർമേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് ടെലഗ്രാമിലാണ് ലൈവ്, അത് റെക്കോർഡ് ചെയ്തിട്ട് യൂട്യൂബിൽ പ്ലേലിസ്റ്റിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അതനുസരിച്ചിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തായാലും അത് ഉള്ള കാര്യം തന്നെയാണ്. ലൈവിൽ അതാണ് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം മാർക്കറ്റ് ക്ലോസ് ആയതിനു ശേഷം ഇവിടെ നിന്ന് അവിടെ പോയി, അവിടെ നിന്ന് ഇവിടെ പോയേനെ, ഇവിടെ എടുത്തിരുന്നെങ്കിൽ അവിടെ വിൽക്കാമായിരുന്നു എന്ന് പറയുന്നതല്ലല്ലോ ബെറ്റർ. അപ്പോൾ ഈ ഒരു ചാർട്ടിന്റെ ഒരു വിസിബിലിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ലൈവിൽ 10 പോയിന്റെങ്കിൽ 10 പോയിന്റ് ഈസി ആയിട്ട് അച്ചീവ് ചെയ്യുന്ന ഒരു രീതി കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ചാർട്ട് എത്രമാത്രം നല്ലതാണ്, അത് മാർക്കറ്റിൽ നിങ്ങൾക്ക് എത്രമാത്രം ഗുണം ചെയ്യുന്നു കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. എന്നെ കോൺടാക്ട് ചെയ്യാം, എന്നാൽ കഴിയുന്നുള്ള സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. ഓൾ ദി ബെസ്റ്റ്.